ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ആണ്. അതായത് റിവ്യൂ വീഡിയോ പോലത്തെ ഒരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ ഒരു ഫോണിൻ്റെ റിവ്യൂ ആണ്. അപ്പോൾ ഏതാ ഫോൺ എന്ന് വെച്ചാൽ റിയൽമി നാർസോ 20. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് ഇട്ടാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ നാർസോ 20. അപ്പോൾ നമുക്കൊന്ന് തുറന്നു നോക്കാം. അപ്പോൾ നമുക്ക് അത് കേസൊന്നും ഇല്ല. യൂസർ മാനുവലാണിത്. പിന്നെ സിമ്മിൻ്റെ സ്ലോട്ട് തുറക്കണ സാധനം കൊണ്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോൺ. ഫോൺ നമുക്ക് മാറ്റിവയ്ക്കാം. അപ്പോൾ ഇതിനകത്ത് ചാർജറുണ്ട്. ചാർജറാണിത്. പിന്നെ അതിൻ്റെ സംഭവമാണ് ഇത്. മറ്റേ സി ടൈപ്പാണ് ചാർജർ വരുന്നത്. ഇപ്പോൾ നമുക്കിനി ഡയറക്റ്റ് ഫോൺ നോക്കാം. ഇപ്പോൾ ഇതാണ് നമ്മുടെ റിയൽമി നാർസോ 20. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഫ്രണ്ട്സ്, നല്ലൊരു ഇൻ്റർഫേസ്. ഇവിടെ ഫിംഗറൊക്കെ കൊടുത്തിട്ടുണ്ട്. ട്രിപ്പിൾ ക്യാമറ, ഫ്ലാഷൊക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഇതിൻ്റെ പ്രൊസസ്സർ വന്നത് മീഡിയ ടെക്കിൻ്റെ ഒരു പ്രൊസസ്സറാണ്, ഗെയിമിംഗ് പ്രൊസസ്സറാണ്. അപ്പോൾ നമുക്ക് സുഖമായിട്ട് ഗെയിമൊക്കെ കളിക്കാം. അപ്പോൾ നമുക്കിനൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഓണായിട്ടുണ്ട്. റിയൽമി എന്നൊരു പേരെ കാണിക്കുന്നുണ്ട്. ആ ലോഗോ ഒക്കെ ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ലാംഗ്വേജ് സെലക്ട് ചെയ്യാം. ഇംഗ്ലീഷ് നെക്സ്റ്റ് കൊടുക്കാം. അതായത് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ആണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് അടിക്കാം. സ്കിപ്പ് ചെയ്യാം. നെറ്റിൻ്റെ ആണ് അത്, വൈഫൈ. നമുക്ക് നെക്സ്റ്റ് അടിച്ചു കൊടുക്കാം. ഗൂഗിളിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാം. നമുക്ക് സ്ക്രീൻ ലോക്കൊക്കെ നമുക്ക് ലൈറ്റർ അടിച്ച് വിട്ടുകളയാം. റിയൽമി ഓപ്പൺ ആവുന്നുണ്ട്. ഗെറ്റ് സ്റ്റാർട്ടർ നിങ്ങൾക്ക് നോക്കി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഫുൾ ഇൻ്റർഫേസ് ആണിത്. ഫ്രണ്ട്സ്, ഇതാണ് ഇതിൻ്റെ ഹോം സ്ക്രീൻ വന്നത്. ഇപ്പോൾ കുറേ ആപ്സ് അവൈലബിൾ ആണ്. എല്ലാം റിയൽമിയുടെ ആപ്പുകൾ തന്നെയാണ്. അപ്പോൾ നമുക്കിനൊന്ന് ഇതിൻ്റെ ക്യാമറ ഒന്ന് ചെക്ക് ചെയ്യാം. ക്യാമറ വരുന്നത് അതായത് 48 മെഗാപിക്സലാണ് അവർ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബോഡി കവർമ തന്നെ എഴുതിയാണ് 48 മെഗാപിക്സല്. പിന്നെ ഇതിൻ്റെ ബാറ്ററി എന്ന് പറയുമ്പോൾ 6000 mAh ബാറ്ററിയാണ്. പ്രൊസസ്സറ് ഗെയിം പ്രൊസസ്സർ തന്നെ നല്ല പ്രൊസസ്സറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി വീഡിയോ ഒക്കെ ഒന്ന് നോക്കി നോക്കാം. വീഡിയോ ഒക്കെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുണ്ട്. കുറേ മോഡുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിനി അടുത്ത കാര്യങ്ങളൊക്കെ നോക്കാം. ഫ്രണ്ട്സിൻ്റെ കളർ വന്നത് ഗ്ലോറി സിൽവറാണ്. ഇപ്പോൾ രണ്ട് വേറെ ഒരു കളറും കൂടി അവൈലബിൾ ആണ്. ഇപ്പോൾ ഞങ്ങൾ എടുത്തത് ഈ കളറാണ് സിൽവർ. അപ്പോൾ നമുക്കിനി വേറെ അടുത്ത കാര്യങ്ങളൊക്കെ നോക്കാം. ഫ്രണ്ട്സ്, നമുക്കിവിടെ ഫിംഗർ പ്രിൻറ്റ് സെൻസറും അവൈലബിൾ ആണ്. അതോടൊപ്പം ഫേസ് ലോക്കും അവൈലബിൾ ആണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഈ ഫോൺ രണ്ട് സ്റ്റോറേജിൽ അവൈലബിൾ ആണ്. അതായത് ഒന്നെന്ന് പറയുന്നത് 128 GB, ഒന്ന് 64 GB ആണ്. അപ്പോൾ ഞങ്ങൾ എടുത്തത് 64 GB ആണ്. 128 GB എന്ന് പറഞ്ഞാൽ കുറച്ചൊരു റേറ്റ് കൂടും. അപ്പോൾ ഞങ്ങൾ എടുത്തത് 64 GB ആണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഈ ഫോൺ അവൈലബിൾ ആയിട്ടുള്ളത് 4 GB റാമിലാണ്. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ എടുത്തത്. ഇതിപ്പോൾ 4 GB റാം 64 GB ആണ്. നമുക്ക് മറ്റേതാണ് ഈ 4 GB റാമും 128 GB തന്നെയാണ് വന്നത്. അപ്പോൾ അതിന് കുറച്ച് റേറ്റ് കൂടുതലാവും. 8 വാട്ട് സി ടൈപ്പ് ഫാസ്റ്റ് ചാർജിങ് അവൈലബിൾ ആണ്. അതോടൊപ്പം ഇതിൻ്റെ ക്യാമറ മൂന്ന് ക്യാമറസ് ആണ് ഇതിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരെണ്ണം വൈഡ് ആംഗിൾ ക്യാമറ, ഒരെണ്ണം മാക്രോ ലെൻസും, അതോടൊപ്പം സാധാ ക്യാമറയും. പിന്നെ ഇതിൻ്റെ പ്രൊസസ്സർ നോക്കുകയാണെങ്കിൽ ഹീലിയോൺ G85 എന്നൊരു പ്രൊസസ്സറാണ് ഇതിന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ പ്രൊസസ്സർ വെച്ച് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു ഗെയിം കളിക്കാനൊക്കെ ഒരു നല്ലതൊരു പ്രൊസസ്സർ തന്നെയാണ് ഈ പ്രൊസസ്സർ.
പിന്നെ ഇതിൻ്റെ ബാറ്ററിയുടെ കാര്യം പറയുകയാണെങ്കിൽ 6000 mAh ആണ് ബാറ്ററി വരുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം കുറേ സമയമൊക്കെ നമുക്ക് ഫോൺ ഉപയോഗിക്കാനൊക്കെ പറ്റും 6000 mAh ഉള്ള കാരണം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് ബെല്ലൈൻ കൂടി അമർത്തുക. എന്നാൽ മാത്രമേ ഞാൻ വരുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.